രാവിലെ എഴുന്നേറ്റപ്പം മോന് നല്ല ചുമയും കഫക്കെട്ടും. കർണാടകയിൽ സാധാരണ ചുമയും കഫക്കെട്ടും ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു ഒറ്റമൂലി ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. ഒരു 3 പ്രാവശ്യം ഇത് കൊടുക്കണം. ഒറ്റ പ്രാവശ്യം കൊടുക്കുമ്പോൾ തന്നെ അതിന് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം ഞാനിവിടെ എടുത്തിരുന്ന ഒരു സവാള, 1 ഗ്രാമ്പു, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞങ്ങൾക്കിവിടെ കർണാടകയിൽ അധികമായിട്ട് കുഞ്ഞുള്ളി കിട്ടാറില്ല. കിട്ടുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ കിട്ടും, അന്നേരമൊക്കെ ഒന്ന് മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. ഒരു സവാളേനെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ മുറിച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 ഗ്രാമ്പു ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കൊടുക്കണം. പിന്നെ വൈകുന്നേരം 3 നേരം ഇത് കൊടുത്താൽ മതി. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ചുമയും കഫക്കെട്ടും എല്ലാം മാറിയിരിക്കും. ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഒരു ഒറ്റമൂലിയാണ്.